नमस्कार या बिंदु विनय कुमार इन वीडियो स्वागत साधारण जीरकम करिंजीरकम पेरिंजीरकम जीरकम मूं तरह अल करिंजीरकते इन वीडियो कारवि कृष्णजीरकम सुषवि क्रूष्टिक संस्कृत पेर जीरकद्वयम पर साधारण जीरकूं करिंजीरकवान जीरक പേരുണ്ടെങ്കിൽ ഗുണവും ജീരകവുമായിട്ട് ബന്ധമുണ്ടെങ്കിലും കണ്ടാൽ അതിനെ കാരെള്ളുമായിട്ടാണ് സാമിരി ശരീര സൗന്ദര്യവുമായി ബന്ധപ്പെട്ട് കരിഞ്ജീരകം എങ്ങനെ ഉപയോഗിക്കാമെന്ന് അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞിട്ടുണ്ട് കരിഞ്ജീരകം സാധാരണ ജീരകം കാരെള്ള് അതിന്റെ കൂടെ ചെറിയ കടുക് ഇതിത്രയും എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് നല്ലപോലെ അരിച്ച് എടുത്ത് ഒരു കുപ്പിയിലാക്കി വെച്ചിരുന്നിട്ട് അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് മിക്സിയിലിട്ട് കുറച്ച് പച്ച പശുവിൻ പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ച് അത് മുഖത്തും ശരീരത്തിലും തേച്ച് കുളിക്കാൻ കുളിക്കുന്നതിന് മുൻപേ തന്നെ സോപ്പ് പോലെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണ് അങ്ങനെ തേച്ചാൽ ഇത് നല്ലപോലെ ഉരച്ച് തേച്ച് കഴുകുമ്പോൾ ശരീരത്തിലെ അഴുക്ക് പോവുകയും പുറമേയുള്ള ഡെഡ് സ്കിന്നുകളൊക്കെ നശിച്ചു പോവുകയും വെയിലും മറ്റും കൊണ്ട് ഉണ്ടാകുന്ന ശരീരത്തിലുണ്ടാകുന്ന കറുപ്പ് വെങ്ങം കൗമാരപീഡ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ തന്നെ കഴുത്തിൻ്റെ പുറകിലും മുഖത്തുമൊക്കെ കാര പോലെ കറുത്ത് ഒരുപാട് കറുപ്പുണ്ടായി വരുന്ന ആ വിഷമങ്ങൾക്ക് ഒക്കെ മാറി ശരീരം നല്ല താമരപ്പൂ പോലെ നല്ല റോസ് കളറിൽ നല്ല മൃദുവായി മാറുന്നതിന് ഇത് സ്ഥിരമായി കുറച്ചു കാലം തേച്ച് കുളിക്കുന്നത് വളരെ നല്ല ായിട്ട് അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞു. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ് തലമുടിയുമായി ബന്ധപ്പെട്ട് തലമുടി നീണ്ടു ഇടതൂർന്ന് വളരുന്നതിനും നല്ല കറുപ്പ് നിറമുണ്ടാകുന്നതിനും തലയിലെ ചൊറി ചിരങ്ങ താരൻ പിന്നെ പേന ഇങ്ങനെയുള്ളതെല്ലാം മാറി തലമുടി നല്ല ശുദ്ധമാകുന്നതിനും ഈ കരിഞ്ജീരകം കൊണ്ടൊരു എണ്ണ കാച്ചി തേക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇടങ്ങഴി വെള്ളത്തിനകത്തോട്ട് 25 ഗ്രാം കരിഞ്ജീരകം കഴുകി പൊടിച്ച് വൃത്തിയാക്കിയിട്ട് അത് തിളച്ച് കുറുകിപ്പറ്റി ഒരു ഗ്ലാസ്സായിട്ട് മാറുകയും അതിൻ്റെ കൂടെ ഈ നെല്ലിക്ക പച്ച നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് അതും ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ അതും ഒരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് നെല്ലിക്ക നീരിനകത്ത് വേറെ കുറച്ച് നെല്ലിക്ക നീരെടുത്ത് അതിനകത്തോട്ട് കരിഞ്ജീരകം കഴുകിയെടുത്ത് വൃത്തിയായിട്ട് അരച്ച് നെല്ലിക്ക നീരും കരിഞ്ജീരകവും കൂടി നല്ല വൃത്തിയായിട്ട് കല്ലിൽ വെച്ച് അരച്ച് ഉരുട്ടിയെടുക്കണം. 20 ഗ്രാം കരിഞ്ജീരകം വേണം. എന്നിട്ട് ഈ എണ്ണയും നെല്ലിക്ക നീരും കഷായവും ഈ കൽക്കവും കൂടി ചേർത്ത് മൃദുവായ തീയിൽ അടുപ്പിൽ വെച്ച് കാച്ചി നല്ല അങ്ങേറ്റം കരിഞ്ഞൊന്നും പോകുന്നതിന് മുൻപേ തന്നെ അരിച്ചെടുത്ത് വെച്ചാൽ അത് 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഉപയോഗിക്കാൻ പാകമാകുന്നത്. അങ്ങനെ നല്ലപോലെ ഊട്ടിയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല പരിഹാരമായിട്ട് മാറും. അതുപോലെ തന്നെ കരീരാതി എണ്ണ എന്ന് പറഞ്ഞൊരു എണ്ണയുണ്ട്. ആ എണ്ണ ശരീരത്തിൽ തേച്ച് കുളിക്കുന്നതിനുള്ളതാണ്. അത് അങ്ങനെ തേച്ച് കുളിച്ചാൽ ശരീരത്തിലുണ്ടാകുന്ന പാടുകൾ മുറിവുകൾ എന്തെങ്കിലും ത്വക്ക് രോഗങ്ങൾ അതുപോലെ തന്നെ കരപ്പൻ വന്ന പാടുകൾ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ ചൊറിയ ചിരങ്ങിയ കരപ്പൻ മണ്ണിൽ കളിക്കുന്നതൊക്കെ കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങൾക്കൊക്കെ നല്ലതായിട്ട് അഷ്ടാംഗ ഹൃദയത്തിൽ ഈ കരീരാതി തൈലം പറഞ്ഞിട്ടുണ്ട്. അതിന് മുളക്കാമ്പ് തളിരില പോലെ വരുന്ന ആ മുളയുടെ കാമ്പ് അതിൻ്റെ കൂടെ അരളിയുടെ തളിര് ഇല പിന്നെ ആമ്രപല്ലകം എന്ന് പറഞ്ഞാൽ മാവിൻ്റെ തളിരില മാവിൻ തളിര് ഇവ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കണം. അതിൻ്റെ കൂടെ ത്രിഫലയും കരിഞ്ജീരകവും കൂടി ചേർത്ത് അരച്ചെടുത്ത് എണ്ണയും ഇവ ഈ ഇലകൾ ഇടിച്ചു പിഴിഞ്ഞ നീരും ഇത് അരച്ച കൽക്കവും എണ്ണയും കൂടെ ചേർത്ത് കാച്ചിയെടുക്കുന്ന എണ്ണ ശരീരത്തിൽ തേച്ച് കുളിക്കുന്നതിന് വളരെ നല്ല ഒരെണ്ണയായിട്ടാണ് അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞിരിക്കുന്നത്. കരിഞ്ജീരകം നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ട് അത് തേനും കൂടെ ചേർത്ത്
നല്ലതുപോലെ അരച്ചെടുത്ത് വിരലിൽ തോണ്ടി വായിൽ പുരട്ടിയാൽ വായിൽ പോകുന്ന മാറുന്നതിനും അത് ഉള്ളിലും അങ്ങനെ തേൻ ചേർത്ത് കഴിച്ചാൽ തൊണ്ടയിലുള്ള തുണ്ടമുള്ള എന്ന് പറയുന്ന ആയുർവേദത്തിൽ പറയുന്ന ഒരു അസുഖമുണ്ട് അതിനും ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ കുടലിലുള്ള പുണ്ണുകൾ അൾസർ തുടങ്ങിയ പ്രശ്നം കുടൽ പുണ്ണ് എന്നൊക്കെയാണ് പറയുന്നത് അതൊക്കെ മാറുന്നതിനും നല്ല വൃത്തിയാകുന്നതിനും കുടലും വായും ഒക്കെ നല്ല വൃത്തിയാകും ഈ ജാതിക്ക് ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് അതിൽ ഈ കരിഞ്ജീരകം അരച്ച് ചേർത്ത് നല്ല വൃത്തിയാക്കി തോണ്ടി കഴിക്കുക കാട്ട് കർത്താവ് എന്ന് പറയുന്ന ഒരു ഇലയുണ്ട് കാട്ട് കർത്താവ് അതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് അതിനകത്ത് ഇത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ കരിഞ്ചീരകം നന്നായിട്ട് അരച്ച് പുരട്ടി കുഞ്ഞുങ്ങൾക്കൊക്കെ വായിൽ പുണ്ണും കുടൽ പുണ്ണും ഒക്കെ മാറുന്നതിന് ആയുർവേദത്തിൽ കൊടുക്കാറുണ്ട് പച്ച നെല്ലിക്ക ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ കരിഞ്ചീരകം അരച്ച് ചേർത്തും ഉള്ളിലേക്ക് കഴിക്കാറുണ്ട് അതും കുടലിൽ പുണ്ണ അൾസർ തുടങ്ങിയവയ്ക്കൊക്കെ നല്ലതായിട്ട് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട് നാളം വലിച്ച് ഊരിക്കളഞ്ഞ ചെത്തിപ്പൂവ് അതിൻ്റെ കൂടെ മഞ്ഞൾ കരിഞ്ചീരകം അയമോദകം ഇത്രയും ചേർത്ത് പൊടിച്ച് നല്ല പുളിച്ച മോരിനകത്ത് കലക്കി അത് കഴിക്കുകയാണെങ്കിൽ രക്തത്തിന് തെളിവും അതുപോലെ തന്നെ കുടലിലുണ്ടാകുന്ന വിഷമങ്ങൾക്കുമൊക്കെ നല്ലതായിട്ട് കരിഞ്ചീരകം നല്ല വൃത്തിയായിട്ട് തേനും ചേർത്ത് അരച്ചരച്ചരച്ച് പണ്ട് മരുന്നരയ്ക്കുന്നത് നന്നായിട്ട് അരച്ചരച്ചരച്ച് വീണ്ടും അവിടുന്ന് എടുത്തിപ്പറയെ വെച്ച് നല്ല അരകല്ലിൽ വെച്ച് അരച്ചരച്ച് നല്ല കുഴമ്പ് പാകത്തിൽ ഒട്ടും തൈയില്ലാതെയാക്കി എടുത്തിട്ട് അത് എടുത്ത് കണ്ണിൽ പുരട്ടാറുണ്ടായിരുന്നു അങ്ങനെ പുരട്ടുന്നത് കണ്ണിലെ ചിലപ്പോൾ തലയിലൊക്കെയുള്ള പേനും അതുപോലെ കണ്ണിലുണ്ടാകുന്ന ജീവികളും കണ്ണിൻ്റെ കൃഷ്ണമണിയിലൊക്കെ പറ്റിയിരിക്കുന്നതും ചൊറിച്ചിലും ഒക്കെ മാറി കണ്ണ് നല്ല തെളിയുന്നതിനൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നു ആന്ത്രം എന്ന് പറഞ്ഞാൽ കുടൽ എന്നാണ് സംസ്കൃതത്തിൽ ആന്ത്രവൃദ്ധി കുടലിറക്കം എന്ന് പറയും ഹെർണിയ പോലെയൊക്കെയുള്ള കുടലിറക്കം അതിനൊക്കെ ആയുർവേദത്തിൽ കരിഞ്ചീരകവും മുളക്കാമ്പും മഞ്ഞളിൻ്റെ ഇലയും ഉഴിഞ്ഞയുടെ വേരും ചേർത്ത് കഷായം വെച്ച് കൊടുത്ത് ചികിത്സിക്കുന്നത് ഞാൻ 30 വർഷം ഗവൺമെൻറ് സർവീസിലിരുന്ന സമയത്ത് ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട് അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ധാരാളം ചികിത്സകൾ ഇപ്രകാരമുള്ളത് നടക്കുന്നുണ്ട് ആയുർവേദത്തിൽ നല്ല നല്ല മരുന്നുകളുണ്ട് ഈ ആയുർവേദ ചികിത്സ എന്ന് പറയുന്നത് കാണുന്നതിനും അതറിയുന്നതിനും ഒക്കെ വളരെ നല്ല ഒരു സുഖമുള്ള ആണ് നമ്മുടെ മിടുക്കന്മാരായ ധാരാളം ആയുർവേദ ഡോക്ടറുണ്ട് ഇപ്രകാരമുള്ള ചികിത്സകൾ നല്ല സ്ഥാപനങ്ങളിലൊക്കെ കിട്ടാറുമുണ്ട് രസോനാദി എന്ന് പറഞ്ഞൊരു കഷായമുണ്ട് വെളുത്തുള്ളിയും കരിഞ്ചീരകം തിപ്പലി ഓരിലയുടെ വേര് ഇത്രയും ചേർത്തൊരു കഷായം വെച്ചാൽ ഉന്മാർഗകമായ വാദം വാദത്തിന് ഓരോ സ്ഥാനങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഉദാനൻ അപാനൻ പ്രാണൻ എന്നൊക്കെ പറഞ്ഞ ഓരോ പേരുകളുണ്ട് അത് ഓരോ സ്ഥലങ്ങളിലിരിക്കുന്നു അങ്ങനെ അതിൻ്റെ സ്ഥലത്ത് നിന്ന് വ്യതിചലിച്ച് വേറെ ഒരു സ്ഥലത്തേക്ക് പോയി കോപിക്കുന്നതിനാണ് ഉന്മാർഗകമായ കോപം അങ്ങനെയുള്ളതിന് ഈ രസോനാദി കഷായം കൊണ്ട് ആയുർവേദത്തിൽ ചികിത്സകൾ ചെയ്യാറുണ്ട് അതുപോലെ പഞ്ചജീരക ഗുണം എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് സൗന്ദര്യവും ശരീരപുഷ്ടിയുമൊക്കെ ഉണ്ടാകുന്ന ആ മരുന്നിൽ കരിഞ്ചീരകം ചേർത്തിട്ടുണ്ട് നാഡീകോധം എന്ന് പറഞ്ഞ നാഡികളുടെ ബലവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു തരം കഷായമുണ്ട് ജീരക വ്യോഷാദി എന്ന് പറഞ്ഞൊരു കഷായമുണ്ട് അതുപോലെ കഫം കൂടുതൽ വന്ന് കുറേ കാലമായിട്ട് മാറാതിരിക്കുന്ന അസുഖങ്ങൾക്ക് വലിയങ്ങാടി കഷായം എന്ന് പറഞ്ഞ് അതിലൊക്കെ ഈ കരിഞ്ചീരകം ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് അഷ്ടചൂർണം എന്ന് പറഞ്ഞൊരു ചൂർണത്തെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ഈ അഷ്ടചൂർണത്തിൽ ചുക്ക മുളക് തിപ്പലി അയമോദകം ഇന്ദുപ്പ് അതിൻ്റെ കൂടെ 2 തരം ജീരകം ജീരകവും കരിഞ്ചീരകവും അതിൻ്റെ കൂടെ കായം ഇത്രയും കൂടെ ചേരുന്നതാണ് അഷ്ടചൂർണം എന്ന് പറയുന്നത് അപ്പോൾ ഈ എല്ലാ മരുന്നും സമമായിട്ട് എടുക്കുമെങ്കിൽ അയമോദകം അതിൻ്റെ പകുതി മതി ഇന്ദുപ്പ് പാകത്തിനും അങ്ങനെയാണ് ഇത് പൊടിച്ച് വെച്ചിരിക്കുന്നത് ഈ അഷ്ടചൂർണത്തിന് ചേർത്തിരിക്കുന്ന മരുന്നുകളും അതിൻ്റെ കൂടെ കാട്ടുമുളക് കാട്ടുതിപ്പലി ഇവയുടെ വേരും എല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ട് പനിക്കൂർക്ക ഇടിച്ച് പിഴിഞ്ഞ കുറച്ച് നീരും എടുത്തിട്ട് നമ്മൾ തീയലിനും മറ്റുമൊക്കെ ചേർക്കുന്ന പിണംപുളി എന്ന് പറയുന്ന പുളി നല്ലതുപോലെ വെള്ളത്തിലിട്ട് ഞെരുടി കുഴമ്പ് പോലെ ആക്കിയെടുത്ത് പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ട് ഇടിച്ചെടുത്ത് ഇത്തിരി നെയ്ക്കകത്ത് വാട്ടിയെടുത്ത് ഇതെല്ലാം കുറച്ച് മോരിനകത്തോട്ട് കലക്കി അടുപ്പിൽ വെച്ച് തിളപ്പിച്ച്
കുറുകി കുറുകി വരുന്നതിനാണ് പുളിങ്കുഴമ്പ് എന്ന് പറയുന്നത്. ഈ പുളിങ്കുഴമ്പ് വായു സംബന്ധമായ ഗുൽമം, വായു ശൂല, ഹൃദയവേദന തുടങ്ങിയുള്ളവയ്ക്കൊക്കെ ആയുർവേദത്തിൽ മരുന്നായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉപയോഗിക്കും. കുട്ടികൾക്ക് കരപ്പൻ, പനി, അപസ്മാരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചികിത്സകളിൽ ആയുർവേദത്തിൽ ഈ കരിഞ്ചീരകം ധാരാളമായിട്ട് ഉപയോഗിച്ച് കാണുന്നുണ്ട്. കരിഞ്ചീരകവും വയമ്പ്, പൂതിയുണർത്തി, ജാതി, കരയാമ്പു ഇവയെല്ലാം പൊടിച്ചെടുത്ത് കുറച്ച് ആവണക്കെണ്ണ, ജീരകമിട്ട് മൂപ്പിച്ച ആവണക്കെണ്ണയ്ക്കകത്തോട്ട് ഈ മരുന്നുകൾ പൊടിച്ചു വെച്ചതും കൂടെ ചേർത്ത് നെറുകയിൽ തളം വയ്ക്കുക. ശംഖുപുഷ്പത്തിൻ്റെ വേര്, കരിഞ്ചീരകം, ചെത്തി വേരിന്മേൽ തൊലി തുടങ്ങിയവ കഷായം വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ തൃത്താവ്, വിഷ്ണുക്രാന്തി, തുളസി, പനിക്കൂർക്ക, കരളകം, പൂവം കുറുന്നൽ, പുലിച്ചുവടി ഇങ്ങനെയൊക്കെ പറയുന്ന മരുന്നുകൾ, അതല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ ഇടിച്ചു പിഴിഞ്ഞ നീരിനകത്തോട്ട് കരിഞ്ചീരകം അരച്ച് തേച്ച് കരപ്പനും അതുപോലെ തന്നെ എന്തെങ്കിലും കരച്ചിലും ചോറി പുറമെ അലർജിയൊക്കെ ഉള്ളപ്പോൾ ഇതിലേതെങ്കിലും പനിക്കൂർക്കയുടെ നീരോ തുളസിയുടെ നീരിനകത്തോ ഒക്കെ കരിഞ്ചീരകം അരച്ച് ശരീരത്തിൽ പുരട്ടുക. ഇതിലേതെങ്കിലും ഒരേ നീരും കുറച്ച് കരിഞ്ചീരകവും എണ്ണയും കൂടെ കാച്ചി ശരീരത്തിൽ തേപ്പിക്കുക. പലതരത്തിലുള്ള കരപ്പൻ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിരക്തക്കരപ്പൻ, പന്നിക്കരപ്പൻ, വെള്ളക്കരപ്പൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തരം കുഞ്ഞുങ്ങൾക്ക് പുറമേ ഉണ്ടാകുന്ന കരപ്പൻ, ചൊറി തുടങ്ങിയവയിലൊക്കെ ഒരുപാട് തരം മരുന്നുകൾ വെറും വെളിച്ചെണ്ണയുടെ കൂടെ കരിഞ്ചീരകം കാച്ചി കരിഞ്ചീരകം ഇട്ട് വെയിലത്ത് വെച്ച് ഇങ്ങനെയൊക്കെ ശരീര കുഞ്ഞുങ്ങളുടെ മേത്തുമൊക്കെ കരിഞ്ചീരകം ആയുർവേദത്തിൽ ധാരാളം ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഈ മരുന്നുകളും മറ്റും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യാവൂ. ഈ വീഡിയോ അറിവിലേക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.